Hi, I'm Deepa. Useful Kitchen Household Appliance സീരീസിന്റെ അടുത്ത വീഡിയോ ആണ്. ഇന്ന് ഞാൻ ഡിഷ് വാഷറിനെ പറ്റിയാണ് പറയുന്നത്. ഇതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് 2.5 വർഷത്തോളമായി. അപ്പൊ ഇതിന്റെ പ്രോസ് പറയുകയാണെങ്കിൽ ടൈം സേവിങ് ആണ്, വാട്ടർ എഫിഷ്യൻസി, അതൊക്കെയാണ് എടുത്തു പറയേണ്ട കാര്യം. കൺവീനിയന്റ് ആണ് യൂസ് ചെയ്യാനായിട്ട്. എനർജി കൺസംഷനെ പറ്റി എനിക്ക് അധികം അറിയത്തില്ല, കാരണം ഞങ്ങൾക്ക് ഇവിടെ സോളാറാണ്. എങ്കിലും അധികം ആവില്ല എന്ന് തന്നെയാണ് ഞാൻ ഇനിഷ്യൽ റിസർച്ചിൽ എനിക്ക് മനസ്സിലായ കാര്യം. പിന്നെ ചൂടുവെള്ളത്തിലൊക്കെ കഴുകുന്നതുകൊണ്ട് അതിൻ്റെ ഹെൽത്ത് ഹൈജീനിക് പാർട്ടും ഇഫക്റ്റീവാണ്. അപ്പം എനിക്കിത് ദിവസം ഒരു തവണ ആണ് ഞാൻ റൺ ചെയ്യുന്നത്, വൈകിട്ട്. അപ്പം മിക്കവാറും ഞാൻ കുക്കിങ്ങിൻ്റെ ഇടയിൽ തന്നെ പാത്രങ്ങളൊക്കെ കഴുകുന്നതുകൊണ്ട് അധികം പാത്രങ്ങൾ വൈകിട്ട് ഉണ്ടാവാറില്ല. പിന്നെ ഈ തീരെ വയ്യാണ്ടാവുന്ന സമയങ്ങളിലാണ് ഇതിൻ്റെ ഒരു വില ശരിക്കും എനിക്ക് മനസ്സിലാവുന്നത്. അപ്പൊ ഇതില് നമുക്ക് മൺപാത്രം, ഫുഡ് ഗ്രേഡ് അല്ലാതെ ഉള്ള പ്ലാസ്റ്റിക് പാത്രം, ബ്രാസ്, നോൺ സ്റ്റിക്ക്, അയൺ പാത്രങ്ങൾ ഇതൊന്നും വെക്കാൻ ഒക്കത്തില്ല. കാരണം വെക്കാം, പക്ഷെ അതിന്റെ സീസണിങ്, പിന്നെ നോൺ സ്റ്റിക്കിന്റെ ആണെങ്കിൽ അതിന്റെ കോട്ടിംഗ് ഒക്കെ പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോ ഇതിന്റെ താഴെ 2 ഫാൻ വരുന്നുണ്ട്. അതിൽ നിന്ന് വെള്ളം ചീറ്റിട്ടാണ് ഇതിന്റെ ക്ലീനിങ് നടക്കുന്നത്. ഇതിന്റെ ഫിൽറ്റർ ആണ്. അപ്പൊ ഇത് ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യണം. അതിനകത്ത് നമ്മുടെ മുടി, ചോറ്, തേങ്ങ കൊത്ത്, അങ്ങനെ അല്ലെങ്കിൽ കരിവേപ്പിലയുടെ ഇതൊക്കെ വന്നിരിക്കും. ഇതിലിപ്പോഴും ഉണ്ട്. അപ്പൊ അതെടുത്തെടുത്ത് റെഗുലർ ആയിട്ട് 2-3 ദിവസം കൂടുമ്പോൾ അത് ക്ലീൻ ചെയ്യണം. അല്ലാണ്ട് ഇതിനകത്ത് വേറെ ക്ലീനിങ് പറഞ്ഞു കഴിഞ്ഞാൽ ഡീസ്കെയിലിംഗ് ചെയ്യാറുണ്ട് 6 മാസം കൂടുമ്പോൾ. അതാണ് ഇതിൻ്റെ അകത്ത് ക്ലീനിങ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ അതിനെ പറ്റിയൊക്കെ ഉള്ള ഓൾറെഡി വീഡിയോസ് നമുക്ക് കാണാൻ കിട്ടും കേട്ടോ. പിന്നെ ഇതിനകത്ത് ഞാൻ കുക്കർ, മിക്സി, അതൊക്കെ വാഷർ സെപ്പറേറ്റ് ചെയ്തിട്ട് വെക്കാറുണ്ട്. പിന്നെ ഗസ്റ്റ് വന്നു കഴിയുമ്പം നമ്മൾ സാധാരണ കുപ്പിപ്പാത്രങ്ങളൊക്കെ ഒത്തിരി എടുക്കുമല്ലോ, അതൊക്കെ പെട്ടെന്ന് നമുക്ക് കഴുകിയെടുക്കാൻ ഭയങ്കര സൂപ്പറാണിത്. പിന്നെ ഞങ്ങളിത് വർക്ക് ഏരിയയിലാണ് വെച്ചേക്കുന്നത്, അടുക്കള പണിതപ്പം. ഇതിനൊരു സ്പേസ് കാണാതിരുന്നത് മണ്ടത്തരായെന്ന് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. അപ്പം ഞാൻ ഇത് അറേഞ്ച് ചെയ്യുന്നൊരു രീതിയാണ് കാണിക്കുന്നത്. നമുക്ക് ശരിക്കും ഇതിനകത്ത് ഒത്തിരി പാത്രങ്ങൾ അറേഞ്ച് ചെയ്യാം. ശരിക്കും അറേഞ്ച് ചെയ്യുന്നത് പഠിക്കുക എന്ന് പറയുന്നതാണ് ഇതിനകത്തെ മെയിൻ കാര്യം. സാധാരണ എല്ലാവരും പറയും ഈ ഡിഷ് വാഷർ വെച്ചിട്ട് എങ്ങനെയാണ് ഈ പാത്രങ്ങളെല്ലാം കൂടെ ഇത്രയും പാത്രങ്ങൾ ഇത്രയും ചെറുതിനകത്ത് എങ്ങനെ വെക്കും എന്നുള്ളതാണ്. ശരിക്കും അത് അറേഞ്ച് ചെയ്യുമ്പോൾ ഈ താഴെ 2 ഫാൻ ഉണ്ടല്ലോ, അപ്പൊ ആ ഫാനിന്ന് വെള്ളം ചീറ്റും. അപ്പൊ വെള്ളം ചീറ്റുമ്പോ അത് പാത്രത്തിന്റെ അകത്തേക്ക് വരുന്ന രീതിയിൽ നമ്മൾ അറേഞ്ച് ചെയ്യണം. കമത്തിയാണ് പാത്രങ്ങളൊക്കെ വെക്കേണ്ടത്. പിന്നെ ആ ഫാനിൽ നമ്മുടെ സ്പൂൺ ആയാലും മറ്റു പാത്രങ്ങളുടെ ഓരോ പോർഷൻസ് ആയാലും വന്ന് തട്ടരുത്. അപ്പൊ അത് കൂടെ ശ്രദ്ധിച്ചിട്ട് നമ്മള് പാത്രങ്ങൾ അറേഞ്ച് ചെയ്യുക. അതാണ് ഇതിനകത്ത് ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. പിന്നെ ഇത്രയും നാൾക്കിടെ 2 പ്രശ്നങ്ങളാണ് എനിക്കുണ്ടായത്. ഒന്ന്, ഇതിന്റെ പുറകുവശത്ത് എലി കയറി. അത് കുറച്ച് നാൾ ഞാൻ യൂസ് ചെയ്തില്ല, ഏതാണ്ട് ഒരു 1.5 ആഴ്ച ഞാനിത് യൂസ് ചെയ്യാണ്ട് വെച്ചിരുന്നു. അപ്പൊ ഇതിന്റെ പുറകില് കുറച്ച് തെർമോക്കോളും അങ്ങനത്തെ ഒരു പോർഷൻ ഉണ്ട്. അപ്പൊ അവിടേക്ക് ഒരു കുഞ്ഞെലിയാണ് കേട്ടോ, തീരെ പൊടി ഒരു എലി കയറി കുറച്ച് ഭാഗം കരണ്ട് വെച്ചു. അപ്പം നമ്മൾ ശരിക്കും ഈ തെർമോക്കോൾ പുറത്തോട്ട് വരാൻ തുടങ്ങിയപ്പോഴാണ് നമുക്ക് മനസ്സിലായി ഒക്കെ ഇതിനകത്ത് എലി കയറി എന്നുള്ളത്. പിന്നെ എലീനെയൊക്കെ ഓടിച്ച് നോക്കിയപ്പോൾ ചെറുതായിട്ട് നമ്മുടെ വയറ് കടിച്ച് മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങളത് ശരിയാക്കി. വേറെ ആളെ വിളിച്ചൊന്നുമില്ല. ഇനിഷ്യലി ഒരാൾ വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു എന്നുള്ളതല്ലാതെ, ഞങ്ങളിത് ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചത്. അപ്പൊ ഇനിഷ്യലി ഒരാൾ വന്ന് പറഞ്ഞു തന്നു എന്നുള്ളതല്ലാതെ പിന്നീട് നമ്മൾ സർവീസിനായിട്ട് വിളിക്കേണ്ടി വന്നിട്ടില്ല. ഈ 2.5 വർഷമായിട്ടും പ്രത്യേകിച്ച് അങ്ങനെ പ്രശ്നങ്ങൾ ഇല്ല. അപ്പം ഈ എലി കയറിയ ഭാഗം നമ്മൾ പിന്നെ സീൽ ചെയ്തു, നമ്മൾ തന്നെ സീൽ ചെയ്തു. എന്നിട്ട് വയറും നമ്മൾ ടേപ്പ് വെച്ചിട്ട് സെറ്റാക്കി വെച്ചു. വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല, വർക്ക് ചെയ്യാതൊന്നും ഇരുന്നില്ല. പിന്നെ ഉള്ളത്, പിന്നെ സംഭവിച്ചു ഇതിനകത്ത് ഞാൻ നേരത്തെ കാണിച്ച ഫിൽറ്റർ ഇല്ലേ, അപ്പൊ ആ ഫിൽറ്റർ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യണം. അപ്പം കുറച്ച് അധികം ഫുഡ് പാർട്ടിക്കിൾസ്, ഞാൻ സാധാരണ അങ്ങനെ ഭയങ്കരമായിട്ട് ഫുഡ് പാർട്ടിക്കിൾസ് ഒന്നും റിമൂവ് ചെയ്തിട്ടല്ല ഇത് വെക്കാറ്. അപ്പം ഒരിടക്കാലത്ത് ഈ കുറെ അധികം തേങ്ങ, സവോള, ചോറ്, കറിവേപ്പില ഇതൊക്കെ കയറിയിട്ട് ഇതിന്റെ ഫിൽറ്ററും കഴിഞ്ഞിട്ടുള്ള ഭാഗത്തേക്ക് ഇത് പോയിട്ട് ഹോസ് ഉണ്ട്, അതിന്റെ ഈ വെള്ളം പോകുന്ന ഭാഗം അത് ബ്ലോക്കായി. സോ ഒരു എറർ ഇങ്ങനെ കാണിക്കും, E04 അങ്ങനെ അങ്ങോട്ട് ഒരു എററാണ് കാണിച്ചത്. അപ്പൊ നമുക്ക് മനസ്സിലായി ഓക്കെ ഇത് ബ്ലോക്ക് ആയിരിക്കുന്നുണ്ട്, വെള്ളം താഴെ നിന്ന് പോകുന്നുമില്ല, ഇത് വർക്ക് ചെയ്യുന്നുമില്ല. അങ്ങനെ ആയപ്പോ ഞങ്ങള്
ജസ്റ്റ് നെറ്റ് നോക്കി തന്നെ അത് സൊല്യൂഷൻ കണ്ടുപിടിച്ചു. കാരണം അതിന്റെ ബാക്ക് സൈഡിൽ ബ്ലോക്ക് ആയിട്ടാ. അപ്പൊ നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്ന വെറ്റ് ആൻഡ് ഡ്രൈ വാക്യൂം ക്ലീനർ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് നമ്മൾ ബാക്കിൽ സക്ഷൻ യൂസ് ചെയ്തിട്ട് ആ വെള്ളം അങ്ങ് വലിച്ചെടുത്ത്. അപ്പൊ ആ ബ്ലോക്ക് ആയിട്ടുണ്ടായിരുന്ന വേസ്റ്റും കൂടെ നമുക്ക് ഈ വാക്യൂം ക്ലീനർ വെച്ച് വലിച്ചെടുത്ത് കഴിഞ്ഞപ്പോൾ ഇത് പക്കയായിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങി. പിന്നെ ഞാനിപ്പം ഫുഡ് പാർട്ടിക്കിൾസ് ഒക്കെ അത്യാവശ്യം മാറ്റിയിട്ട്, ഭയങ്കരമായിട്ട് ക്ലീൻ ചെയ്തിട്ടല്ല, അത്യാവശ്യം മാറ്റിയിട്ടൊക്കെ തന്നെയാണ് വെക്കാറുള്ളത് കേട്ടോ. അപ്പം ഇതിലിപ്പം എന്താണ്, ഞാൻ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇതിൽ റിൻസൈഡ്, സോൾട്ട് അതൊന്നും ഇപ്പം ഞാൻ യൂസ് ചെയ്യാറില്ല. ജസ്റ്റ് ഈ പൗഡർ മാത്രമാണ് യൂസ് ചെയ്യുന്നത്. പൗഡർ ഞാൻ എന്താണ് നമ്മുടെ ആമസോണിൽ നിന്ന് തന്നെയാണ് വാങ്ങിക്കുന്നത് കേട്ടോ. അപ്പം ഓവറോൾ എനിക്ക് ഒഴിച്ചുകൂടാൻ വയ്യാത്തൊരു ഉപകരണമാണ്, ഡെയിലി ഞാൻ യൂസ് ചെയ്യാറുണ്ട്. ഒത്തിരി ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ്. നമുക്കിപ്പം പാത്രം കഴുകുക ഒരു വലിയൊരു പണിയാണല്ലോ, സാധാരണ എല്ലാ വീട്ടിലും പാത്രം കഴുകുക അത്യാവശ്യം നല്ല വലിയ പണിയാണ്. അപ്പം ഇത് ഞാൻ പിറ്റേന്ന് രാവിലെ ഉള്ളൊരു ഇതാണ്, നല്ല ചൂടുവെള്ളത്തിലൊക്കെ ആയിരിക്കും കഴുകുന്നത്. അപ്പൊ കഴുകി ഉടനെ തന്നെ നമ്മൾ കഴുകി തീർന്ന ഉടനെ എടുക്കുകയാണെങ്കിൽ കുറച്ചു നേരം ഇത് ട്രേ ഒന്ന് പുറത്തോട്ട് വലിച്ചു വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം വെള്ളമൊക്കെ പോയി കിട്ടും. ഇത് പിറ്റേന്നത്തെയാണ്. അപ്പം ഒരുവിധം എല്ലാം നല്ല ക്ലീൻ ആയിട്ട് തന്നെയാണ് കിട്ടുന്നത്. ചില പാത്രങ്ങൾ അത്ര ഡീറ്റെയിൽഡ് അല്ലെങ്കിൽ ഡീപ്പായിട്ട് ക്ലീൻ ആവാറില്ല കേട്ടോ. നമ്മുടെ ചായപാത്രം പോലെയൊക്കെ ഉള്ളത് ഒത്തിരി കരിഞ്ഞുണങ്ങി പിടിച്ചിരിക്കുന്നത് നമ്മൾ ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്തിട്ട് വെച്ചാലാണ് അത് ക്ലീൻ ആയിട്ട് കിട്ടുന്നത്. അല്ലാതെ ഉള്ള എണ്ണമയം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വൃത്തിയായിട്ട് ക്ലീൻ ആയി കിട്ടും. എനിക്ക് ഓവറോൾ ഇതിന്റെ ക്ലീൻ ആയിട്ട് കിട്ടുന്ന ഒരു പരിപാടി ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. ചോറൊക്കെ ഇങ്ങനെ എന്താണ് ഒട്ടിപ്പിടിച്ചിരിക്കുന്നതൊക്കെ ഭയങ്കരമായിട്ട് ഇങ്ങനെ കുതിർത്ത് വെക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല, അല്ലാണ്ട് തന്നെ നമുക്ക് ക്ലീൻ ആയി കിട്ടും. പിന്നെ ചില പാത്രങ്ങൾ അത് നമ്മൾ വെക്കുന്ന രീതി ശരിയല്ലെങ്കിൽ ക്ലീൻ ആയി കിട്ടൂല. അപ്പൊ ഞാനിതിൽ ഇന്റൻസീവ് കടായി ആണ് ഇടുന്നത്, അല്ലാണ്ട് ഒത്തിരി ക്ലീനിങ് എന്താണ് ഓപ്ഷൻസ് ഉണ്ട്. എനിവേ ഓവറോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ്, ഭയങ്കര യൂസ്ഫുൾ ആണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ കമന്റ്സിൽ ചോദിക്കാം. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം.